എല്ലാവർക്കും നമസ്കാരം. ശിവപുരാണ പാരായണം 42-ാം ദിവസം. ഓം നമ ശിവായ. ശബര മാഹാത്മ്യം. മഹാദേവൻ ജഗൽകർത്ത, മഹാദേവൻ ജഗൽഭർത്ത, മഹാദേവൻ ജഗദ്ധർത്ത, മഹാദേവൻ ജഗൽ സർവം. മഹാദേവ പ്രസാദം കൊണ്ടശേഷാഖം സമച്ചിടും, മഹാദേവം മനക്കാമ്പിൽ സ്മരിപ്പിൻ താപസന്മാരെ. ഫലിക്കും ശ്രദ്ധയാ ചെയ്യും തപസ്സും നിഷ്ഠയും, നിത്യം ജ്വലിക്കും കാന്തിയും, പിന്നെ സമസ്ത ഭ്രാന്തിയും തീരും. ശമിക്കും സർവസന്താപം, ഗമിക്കും രാഗദോഷങ്ങൾ, രമിക്കും മാനസം ഭക്തിയ നമുക്കും നമിക്കും മാനുഷന്മാർക്കും. യമിക്കും ഭക്തിയില്ലാഞ്ഞാൽ ഭ്രമിക്കും ചിത്തമെന്നോർപ്പിൻ, ശ്രമിപ്പിൻ ശങ്കരധ്യാനെ ശ്രമിപ്പിൻ ഭക്തിയുണ്ടാവാൻ. മൃഡാനീകാന്തനെ സ്വാന്തേ വസിപ്പിച്ചു ഭജിച്ചാകിൽ, ജഡാനേക പ്രപഞ്ചത്തിൽ ഭ്രമം തീരും ക്രമത്താലേ. ജലത്തിൽ ചന്ദ്രനെ പോലെ വിളങ്ങുന്ന ജഗന്നാഥൻ, പലറ്റിൽ പാർവതീകാന്തൻ പരമാർത്ഥം നിരൂപിച്ചാൽ. ഒരുത്തൻ താൻ അവൻ ദേവൻ, കരുത്തൻ കാമസംഹാരി, പെരുത്ത ജന്തുവർഗത്തിൽ ഒരുത്തൻ നിന്നനേകത്വം. വരുത്തി ഭ്രാന്തിയുണ്ടാക്കി തരത്തിൽ സഞ്ചരിക്കുന്നു, മരുത്തും വന്യയും പിന്നെ ധരിത്രി തോയമാകാശം. ഗുരുത്വം ചേർന്ന വസ്തുക്കൾ ഒരുത്തൻ തങ്ങളിൽ കൂട്ടി, പരത്തി പാവയെപ്പോലെ നിരത്തി ഭൂമിയിൽ കൊണ്ടെന്നിരുത്തി ഭാവമോരോന്നേ വരുത്തി കുത്തുകാട്ടുന്നു. തരത്തിനൊക്കുമീ ലോക പ്രവൃത്തി പ്രാഭവം സർവം. സമസ്ത ശ്രദ്ധയാ ചെയ്താൽ പ്രസാദിക്കും മഹാദേവൻ, സമത്വം ചിത്തപത്മത്തിൽ ജനിക്കും മോഹവും നീങ്ങും. വിടന്മാരും ഭടന്മാരും ജഡന്മാരും ഷഠന്മാരും നടന്മാരും ദ്വിജന്മാരും ഭുജോരൂപാധിജന്മാരും ശോഭജന്മാർ കിരാതന്മാരിവർക്കെല്ലാം സമം തന്നെ. കപാലി ശ്രീപദാംഭോജം ഭക്തി കൊണ്ടേ ലഭിച്ചിടും. ജനിച്ചു പണ്ടൊരു വേടൻ വനത്തിൽ ചണ്ഡകാഖ്യൻ പോൽ, തനിച്ചു ശക്തിമാൻ ധീരൻ മൃഗങ്ങൾക്കൊക്കവേ കാലൻ. ഭുജത്തിൻ്റെ ബലം കൊണ്ട് ഹരിവ്യാഘ്രവനത്തെയും ഗജത്തെയും കൊല ചെയ്തു വനത്തിൽ സഞ്ചരിക്കുന്നാൾ. ഒരു കാട്ടിൽ ഒരു കോണിൽ ശിവക്ഷേത്രം അവൻ കണ്ടു. നുറുങ്ങിക്കൂടവും വീണു, തകർന്നു വാതിലും വീണു. സമസ്തം ഭിത്തിയും പോയി, കുളവും കൂപവും തൂർന്നു. ഹിമവർഷങ്ങളും വെയിലും കാറ്റുമേറ്റു ശിവലിംഗം. പൂജ കൂടാതെ ദിക്കിൽ കിടക്കുന്നു മഹാദിവ്യം. തേജസാ സൂര്യസങ്കാശം ജ്വലിക്കുന്നു സദാകാലം. ഭക്തിയോടെ ശിവലിംഗം ചെന്നെടുത്തു കിരാതൻ താൻ ശക്തിമാൻ. പിന്നെയും കാട്ടിൽ സഞ്ചരിച്ചിടിന നേരം തത്ര വന്നു നൃപൻ ചാഞ്ചലാത്മജൻ സുന്ദരാകാരൻ. ശത്രുസേന മൃഗീ സിംഹൻ സിംഹം കേതു മഹാവീരൻ. സേനയോടൊരുമിച്ചു വേട്ടയാടി വനം തോറും, മാനവേന്ദ്രാത്മജൻ ക്രീഡിച്ചങ്ങുമിങ്ങും നടക്കവേ. ശിവലിംഗം കരം തന്നിൽ വഹിച്ചുകൊണ്ടുടൻ വേടൻ നൃപന്തൻ്റെ സമീപത്തു ചെന്നു വന്ദിച്ചുര ചെയ്തു. തമ്പുരാനെ നമസ്കാരം, സിംഹകേത നമസ്കാരം. ഇമ്പമോടെ തിരുവുള്ളം തെളിഞ്ഞെന്നെ തുണയ്ക്കേണം. ദിവ്യമാകും ശിവലിംഗം കാനനത്തിൽ നിന്ന് കിട്ടി ദിവ്യസാരം, അതുകൊണ്ട് നല്ല തോതിയതോ മേലിൽ. നല്ലതെങ്കിൽ ഭജിച്ചിടാം, തീയതെങ്കിൽ ത്യജിച്ചിടാം. ഇല്ല രണ്ടെങ്കിലും ഖേദം മോദമോടെ കഥിച്ചാലും. നീചജാതിക്കടുക്കാത്തൊരു പൂജയുണ്ടായി വരുമെങ്കിൽ, നീചനാം എന്നുടെ ഭാഗ്യം യോഗ്യമെങ്കിൽ ഭുജിക്കേണം. മന്ത്രമൊന്നും ജപിക്കാതെ മനസാ ധ്യാനവും പിന്നെ തന്ത്രവും യോഗ്യമെന്നാകിൽ ഗ്രഹിപ്പിച്ചിടുക സ്വാമിൻ. ശമ്പരൻ്റെ ഗിരം കേട്ട് ചിരിച്ചു മന്നവനോദി, പ്രബലക്രൂര നീചന്മാർക്കൊരു മാർഗം വിധിയുണ്ട്. വനത്തിൽ പാറമേൽ വെച്ച് ശിവലിംഗം വഴി പോലെ, മനസ്സിൽ ഭക്തിയും ചേർത്തു ചോലവെള്ളം കൊണ്ടുവന്ന് കുളിപ്പിച്ചിടുക നിത്യം. നിന്നുടെ വസ്ത്രവും പുല്ലും വെളുപ്പിച്ചിടുക വേണം, വിശുദ്ധി പരമാവശ്യം. ചവഞ്ചുട്ട ഭസ്മം കൊണ്ട് അംഗരാഗങ്ങളും ചെയ്യുക, ശിവപ്രീതി വരുത്തുവാൻ ചുടലഭസ്മമേ നല്ലോ. ഫലമൂലം വരിച്ചോറും ചാമയും മാംസവും കൂട്ടി കലർന്നാശു നിവേദിക്കുക, നീചജാതിക്കത് പൂജ. യുദ്ധമാരാധനം ചെയ്താൽ ഇന്ദുചൂടൻ പ്രസാദിക്കും, ഭക്തി തന്നെ വിശേഷിച്ചും മുക്തിഹേതു ധരിച്ചാലും. ശൈവപൂജ കഴിയാതെ ഭോജനം ചെയ്യുക വേട, ദൈവകാരുണ്യമുണ്ടാവാൻ നിഷ്ഠ തന്നെ പരം കാര്യം. ഭൂമിവൻ്റെ ഗിരം കേട്ടു തെളിഞ്ഞു വന്ദനം ചെയ്തു, താമസിക്കാതെ വൻകാട്ടിൽ ചെന്നിരുന്നു കിരാതേന്ദ്രൻ. ഭക്തിയോടെ ശിവലിംഗം പാറതന്മേൽ പ്രതിഷ്ഠിച്ചു, ഉക്തമാർഗം പിഴയാതെ പൂജ ചെയ്യുവാനൊരുമ്പെട്ടു. ചുടലഭസ്മവും തെണ്ടി കൊണ്ടുവന്നു വശത്താക്കി,
കുടിലും കെട്ടി ഉണ്ടാക്കി കുളിച്ചു ഭസ്മവും തേച്ചു. ഒലിക്കും ചോലവെള്ളം കൊണ്ട് അഭിഷേകം അതും ചെയ്തു. ജ്വലിക്കും വന്നിയിൽ ചുട്ടു മാംസവും ഗന്ധവും വേടൻ പുലിത്തോലിട്ടിരുന്നു കൊണ്ട് ആശുപുഷ്പാഞ്ജലി ചെയ്തു. ഫലത്തെ കൊണ്ട് വന്നാശു കുഴിച്ചിട്ടു പഴിപ്പിച്ചു. ശവഭസ്മ ജലം കൂട്ടി ശിവലിംഗെ സമർപ്പിച്ചു. ശിവപ്രീതി വരുത്തേണം നമുക്കെന്നുറപ്പിച്ചു. ദിനംതോറും മനക്കാമ്പിൽ അംഗവേഷിയെ ചിന്തിച്ച് അനങ്ങാതെ മുടങ്ങാതെ തുടങ്ങി പൂജനം വേടൻ. അവൻ്റെ ഭാര്യയാകുന്ന പുളുന്തിദാനം ഔവണ്ണം ശിവൻ്റെ പാദമുൾക്കാമ്പിൽ സ്മരിച്ചു വന്ദനം ചെയ്തു. നിത്യവും ചണ്ഡകൻ വേടൻ ശൈവപൂജ കഴിയുമ്പോൾ സത്വരം പത്നിയെ കൂടെ വിളിക്കും വന്ദനം ചെയ്യുവാൻ. ചുടലഭസ്മവും പൂവും തീർത്ഥവും തന്നെ ഭാര്യയ്ക്കുടനെ നൽകുമീ വണ്ണം 10 മാസം തപം ചെയ്ത്. അങ്ങൊരു നാളിൽ ചിതാഭസ്മം ഒടുങ്ങിപ്പോകയാൽ വേടൻ തിരഞ്ഞു കാനനം തോറും നടന്നു സംഭ്രമത്തോടെ. ഒരേയിടത്തും ചിതാഭസ്മം ലഭിക്കാഞ്ഞു വിഷാദിച്ചു. പലദേശം നടന്നിങ്ങു പോന്നിതു കുണ്ഠിതത്തോടെ. ഓം നമഃ ശിവായ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.